Good morning, dear students. Welcome to another class of chemistry. Today we are going to discuss the new chapter, electrochemistry. So, as the name mentioned here, electrochemistry simply means chemistry related to electricity and related chemical reactions. Okay, so let's start. Yes, first of all, we have to study what is mean by electrolytic cell. What is mean by electrolytic cell? It is defined as, it is a device in which electrical energy is converted into chemical energy. So, simply we can say that electrolytic cell is a device in which electrical energy is converted into chemical energy. Then, what is mean by electrochemical cell or galvanic cell or voltaic cell? Then, it is a device which chemical energy is converted into electrical energy. So, what is the difference between electrolytic cell and galvanic cell? In electrolytic cell, electrical energy is converted into chemical energy. And while in the case of galvanic cell, chemical energy obtained from the combustion of fuels is converted into electrical energy. And a very good example for electrochemical cell is Daniell cell. Then, here is a reaction. Zinc plus copper ion gives, is it a 2 plus plus copper. Then, this reaction is the combination of two half reactions. These are all familiar to you, right? Yes. So, what are the half reactions involved in this? Yes. First is reduction half reaction, which is occurs on the cathode. First is the reduction half reaction occurs on the cathode, and then reduction. What is mean by reduction? Yes, we know that the process of gaining electrons is known as reduction. Okay, then reduction takes place in the cathode. Okay, then what is the reduction half reaction occurs here? Yes, Cu2 plus on donating 2 electrons, which get, sorry, Cu2 plus on donating, sorry, on accepting 2 electron, it become copper atom, right? Yes, that is the reduction half reaction occurs on the cathode in this, in the case of this reaction. Then, second one is oxidation half reaction, which is occurs on the anode. Then, what do you mean by oxidation? Yes, the process of donation of electrons or losing electrons is known as oxidation, and it is takes place on the anode. And what is the oxidation reaction takes place in this case? Yes, zinc becomes Zn2 plus by donating 2 electrons. Zinc atom by donating 2 electrons become zinc ion. That is the oxidation half reaction takes place here. And this reaction is the sum of or combination of these two half reactions. That is the sum of reduction half reaction and oxidation half reaction. Okay. So, these two portions of the cell are called half cells or redox couples. The combination of both reduction and oxidation reaction we call as redox reaction. And we know that both the reduction and oxidation takes place simultaneously. Okay, so these two cells are known as half cells or redox couples. Okay, so first of all, what is the difference between electrolytic cell and galvanic cell? Then the very good example for a galvanic cell is Daniell cell. And just we introduce the oxidation reduction half cell. Okay. Yes. Next is the very important point, that is electrode potential. What is mean by electrode potential? Yes. Each half cell consists of a metallic electrode dipped into an electrolyte. Here is the diagram of the simple Daniell cell. Just go through the figure. You can see that a single electrode is taken in a beaker, which is act as the anode, and that single electrode is dipped into a single sort of solution like zinc sulfate,
and another copper electrode is taken in a beaker which is act as a cathode and it is dipped in the copper salt solution like copper sulfate solution. Okay, so we can say that each half cell consists of an electrode which is dipped into an electrolyte. Here this is the anode cell and this is the cathode cell. That is, each half cell consists of a metallic electrode dipped into an electrolyte. And at electrode-electrolyte interface, there is a tendency of a metal ions from the solution to deposit on the metal electrode, which makes the electrode positively charged. Oro electrode in the electrolyte in the interface, metal ions in the solution, electrode in the deposit, or tendency on that. അപ്പോൾ മെറ്റൽ അയോൺസ് ആയതുകൊണ്ട് തന്നെ അത് ഇലക്ട്രോഡിൽ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോഡിന് ഏത് ചാർജ് കിട്ടും? പോസിറ്റീവ് ചാർജ് കിട്ടും. അറ്റ് ദ സെയിം ടൈം ദി മെറ്റൽ ആറ്റംസ് ഓഫ് ദി ഇലക്ട്രോഡ് ഹാവ് എ ടെൻഡൻസി ടു ഗോ ഇൻ ടു ദി സൊല്യൂഷൻ ആസ് അയോൺസ് ലീവിംഗ് ബിഹൈൻഡ് ദ ഇലക്ട്രോൺസ് അറ്റ് ദി ഇലക്ട്രോഡ് വിച്ച് മേക്ക് ദി ഇലക്ട്രോഡ് നെഗറ്റീവ്ലി ചാർജ്. അപ്പൊ സൊല്യൂഷനിൽ നിന്നും ഇലക്ട്രോഡിലേക്ക് മെറ്റൽ അയോൺസ് മൂവ് ചെയ്യുന്ന അതേ സമയം തന്നെ ഇലക്ട്രോഡിൽ നിന്നും സൊല്യൂഷനിലേക്ക് അയോൺസിന്റെ മൂവ്മെന്റ് നടക്കുന്നുണ്ട്. പക്ഷെ അയോൺസ് മൂവ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺസിനെ എവിടെ വിട്ടിട്ടാണ് പോകുന്നത്? ഇലക്ട്രോഡിൽ വിട്ടിട്ടാണ് പോകുന്നത്. വി നോ ദാറ്റ് ഇലക്ട്രോൺ ഹാസ് നെഗറ്റീവ് ചാർജ്, സോ ലീവിംഗ് ബിഹൈൻഡ് ദ ഇലക്ട്രോൺസ് അറ്റ് ദി ഇലക്ട്രോഡ് വിച്ച് മേക്ക് ദാറ്റ് ഇലക്ട്രോഡ് നെഗറ്റീവ്ലി ചാർജ്. ഓക്കെ, സോ ദർ ഒക്കേഴ്സ് എ ചാർജ് സെപ്പറേഷൻ, റൈറ്റ്? Yes, in one half cell there is a tendency of ions from the solution to deposit into the electrode which make that electrode positive charge, and in another half cell there is a tendency of ions from the electrode to go into the solution as ions but leaving behind the electrons at the electrode which make that electrode negatively charged. So as a result of this charge separation, there is a potential difference is developed between electrode and electrolyte, and that potential difference is known as electrode potential. അപ്പോൾ ഒരു ചാർജ് സെപ്പറേഷൻ അവിടെ ഉണ്ടായില്ലേ, ഒരെണ്ണം പോസിറ്റീവ് ഒരെണ്ണം നെഗറ്റീവ് എന്ന രീതിയിലായില്ലേ, അപ്പൊ ആ ചാർജ് സെപ്പറേഷന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈ ഇലക്ട്രോഡിന്റെയും ഇലക്ട്രോലൈറ്റിന്റെയും ഇടയിലായിട്ട് ഫോം ചെയ്യും, ആൻഡ് ദാറ്റ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈസ് നോൺ ആസ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഈസ് ഇഫ് ദ കോൺസെൻട്രേഷൻ ഓഫ് ഓൾ ദ സ്പീഷീസ് in this electrode or in the cell is taken as unity, then the electrode potential is known as standard electrode potential. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നതിൽ എല്ലാ സ്പീഷീസിന്റെയും കോൺസെൻട്രേഷൻ യൂണിറ്റി ആണെങ്കിൽ നമുക്ക് ആ ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിനെ എന്ത് വിളിക്കാം? സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ എന്ന് വിളിക്കാം. വെൻ ദി കോൺസെൻട്രേഷൻ ഓഫ് ഓൾ ദ സ്പീഷീസ് ഇൻവോൾവ്ഡ് ഇൻ ദ ഹാഫ് സെൽ ഈസ് യൂണിറ്റി, ദി ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ ഈസ് നോൺ ആസ് സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ. ഓക്കെ, ആൻഡ് നമ്മുടെ ഗാൽവനിക് സെല്ലിന്റെ കേസിലാകുമ്പോൾ ആനോഡ് ഹാസ് എ നെഗറ്റീവ് പൊട്ടൻഷ്യൽ വിത്ത് റെസ്പെക്ട് ടു സൊല്യൂഷൻ, ആൻഡ് കാഥോഡ് ഹാസ് എ പോസിറ്റീവ് പൊട്ടൻഷ്യൽ വിത്ത് റെസ്പെക്ട് ടു ദി സൊല്യൂഷൻ. സോ ദിസ് ഈസ് ദി ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ. ആൻഡ് നെക്സ്റ്റ് ഈസ് സെൽ പൊട്ടൻഷ്യൽ. വാട്ട് ഈസ് മീൻ ബൈ സെൽ പൊട്ടൻഷ്യൽ? നൗ വി നോ ദാറ്റ് ദർ ഇസ് എൻ വാട്ട് ഈസ് മീൻ ദ ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ ഓഫ് ഈച്ച് സെൽ, ബോത്ത് റിഡക്ഷൻ സെൽ ആൻഡ് ഓക്സിഡേഷൻ സെൽ. And cell potential is defined as the difference between electrode potential of cathode and anode. What is mean by cell potential? It is defined as the difference between electrode potential of cathode and anode. കാഥോഡിന്റെയും ആനോഡിന്റെയും ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്കിപ്പോൾ അറിയാം. അവരുടെ രണ്ടുപേരുടെയും ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൽ പൊട്ടൻഷ്യൽ എന്ന് വിളിക്കുന്നത്. ആൻഡ് വൈൽ റെപ്രസെന്റിംഗ് ഗാൽവനിക് സെൽ, വി കീപ് ദി ആനോഡ് ഓൺ ദ ലെഫ്റ്റ് ആൻഡ് കാഥോഡ് ഓൺ ദ റൈറ്റ്. ബിഫോർ ദാറ്റ് ദി സെൽ പൊട്ടൻഷ്യൽ ഈസ് ഓൾസോ നോൺ ആസ് EMF വെൻ നോ കറന്റ് ഈസ് ഡ്രോൺ ത്രൂ ഔട്ട് ദ സെൽ. സെൽ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഈ സെൽ പൊട്ടൻഷ്യലിനെ നമുക്ക് EMF എന്നും വിളിക്കാം, ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് എന്നും വിളിക്കാം. എപ്പോഴാണ് കറന്റ് ഒന്നും ആ സെല്ലിനകത്തിൽ നിന്ന് ഉണ്ടാവുന്നില്ല എങ്കിൽ വി കോൾ ദ സെൽ പൊട്ടൻഷ്യൽ ആസ് EMF. ആൻഡ് ദ നെക്സ്റ്റ് ഈസ്
while representing galvanic cell represent ചെയ്യുന്ന സമയത്ത് anode എപ്പോഴും leftilum cathode എപ്പോഴും എവിടെ ആയിരിക്കണം rightilum ആയിരിക്കണം while representing galvanic cell we keep the anode as on the left and cathode on the right and so we can write the equation for the emf of the cell as E cell is equal to E right minus E left. E cell is equal to E right minus E left. Okay. This is what is called electrode potential and the cell potential. Next is how to represent galvanic cell. We already said that while representing galvanic cell, anode is kept on the left side and cathode is kept on the right side. So the representation of galvanic cell is here zinc. Zinc acts as the anode, so we keep the zinc on the left side, and copper is acts as the cathode, so we keep the copper on the right side, and these two vertical lines represent the salt bridge. So this is the representation of the galvanic cell. Next is standard hydrogen electrode or SHE, standard hydrogen electrode. Standard hydrogen electrode consists of a platinum wire sealed in a glass tube and has a platinum foil attached to it. You can see the figure of standard hydrogen electrode. It consists of a platinum electrode. Yes, platinum wire sealed in a glass tube. Yes, platinum wire or glass tube in ulli lekku seal edu vechirikkunnathayitte ningalku kaanan sadhikkum, and also or platinum foil um kuda adinte kuda endu cheyittunde attach cheyda vechittunde. Then the foil is coated with platinum black and it is kept dipped in a solution containing H plus ions of 1 molar concentration. 1 molar concentration ulla hydrogen ions adangirikkunnathilekkana nammal ee glass rod ine endu cheyidirikkunnathu dip cheythu vechirikkunnathu glass tube ine dip cheyidirikkunnathu, and hydrogen gas at 1 atm pressure is bubbled through the solution at a temperature of 298 kelvin temperature. 1 atm pressure means standard condition. Okay, so hydrogen gas at standard condition is bubbled through, yes, bubbled through the glass tube. Okay, so what is mean by standard hydrogen electrode? It consists of a platinum wire sealed in a glass tube and has a platinum foil attached to it. It is kept in the solution containing hydrogen ion of 1 molar concentration. Hydrogen gas at 1 atm pressure is bubbled through the solution at a temperature of 298 kelvin. This is the figure of standard hydrogen electrode. Okay. Yes, and standard hydrogen electrode can act as both anode and cathode depending on the condition. Oru condition anusarichu standard hydrogen electrode ne cathode aayittum act cheyan pattum anode aayittum act cheyan pattum. Ini when the electrode acts as anode aayittum act cheyunnathil we know that oxidation takes place in the anode. Okay, so when the standard hydrogen electrode acts as anode, the reaction takes place is oxidation, that is H2 gives to H++ two electrode. ഇവിടെ ആ ഒരു കണ്ടീഷൻസ് എല്ലാം നമ്മൾ സൂചിപ്പിക്കണം. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പ്ലാറ്റിനം ആണ്, പിന്നെ ഹൈഡ്രജൻ ഗ്യാസ് ആണ് കൊടുത്തത്, H+ അയോൺസ് ആണ്. ഇതെല്ലാം കണ്ടീഷൻസും നമ്മൾ അവിടെ റെപ്രസെന്റ് ചെയ്യണം. Then when it is act as an anode, the reaction takes place is reduction. Okay, that is H++ two electron gaining ആണ് അവിടെ നടക്കുന്നത് അല്ലേ. ഇവിടെ H2 അല്ല H2 ആണ് ട്ടോ. ഓക്കേ, സോ ആ കണ്ടീഷൻസ് ഇവിടെ നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. സോ ഇൻ ഷോർട്ട്, സ്റ്റാൻഡേർഡ് ഹൈഡ്രജൻ ഇലക്ട്രോഡ് കൻ ആക്ട് ആസ് ബോത്ത് ആനോഡ് ആൻഡ് കാഥോഡ്. വെൻ ഇറ്റ് ഈസ് ആക്ട് ആസ് ആനോഡ്, ഓക്സിഡേഷൻ റിയാക്ഷൻ ടേക്സ് പ്ലേസ്, ആൻഡ് ആക്ട് ആസ് കാഥോഡ്, റിഡക്ഷൻ റിയാക്ഷൻ ടേക്സ് പ്ലേസ്. ദിസ് ഈസ് സ്റ്റാൻഡേർഡ് ഹൈഡ്രജൻ ഇലക്ട്രോഡ്. ഓക്കേ, നെക്സ്റ്റ് ഈസ് ദി നേർൻസ്റ്റ് ഇക്വേഷൻ. സോ നമ്മൾ അടുത്ത് പഠിക്കുന്ന ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്, നേർൻസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു ഫോർ എ ജനറൽ ഇലക്ട്രോഡ് റിയാക്ഷൻ, ഒരു ജനറൽ ഇലക്ട്രോഡ് റിയാക്ഷൻ ഇക്വേഷൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എം എൻ പ്ലസ് പ്ലസ് എൻ ഇലക്ട്രോൺ ഗിവ്സ്, എന്താണ് എം എന്ന് ഉദ്ദേശിക്കുന്നത്? മെറ്റലിനെ ജനറലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ്. സോ അങ്ങനെ ഒരു ജനറൽ റിയാക്ഷൻ കൊടുത്തു. അപ്പൊ ഇത്തരത്തിൽ ഒരു ജനറൽ ഇലക്ട്രോഡ് റിയാക്ഷൻ
റിയാക്ഷൻ നമുക്ക് തരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിന്റെ നേർസ് ഇക്വേഷൻ എഴുതേണ്ടത് എന്ന് ചോദിച്ചാൽ നേർസ് ഇക്വേഷന്റെ ഫോം ഇതാണ്. ഈ സെൽ നമ്മൾ പഠിച്ചു, സെൽ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ ഈ സെൽ എന്നുള്ളതാണ്, സെൽ ഏതാണോ അതിപ്പോ ഇവിടെ ഇപ്പൊ ഞാൻ ജനറലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഏത് സെല്ലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഹാഫ് സെല്ലാണ് ഇവിടെ എഴുതേണ്ടത്. ഈ സെൽ വിച്ച് ഈസ് ഈക്വൽ ടു ഈ സീറോ സെൽ. ഈ സീറോ സെൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാൻഡേർഡ് സെൽ പൊട്ടൻഷ്യൽ ആണ് അല്ലെങ്കിൽ ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ ആണെന്നുള്ള കാര്യം നമുക്ക് അറിയാം. അതാണ് ഈ സീറോ സെൽ എന്ന് ഉദ്ദേശിക്കുന്നത്. മൈനസ് ആർ ടി ബൈ എൻ എഫ് എൽ എൻ എം ബൈ എം എൻ പ്ലസ് മോളാർ കോൺസെൻട്രേഷൻ ഓഫ് എം ഡിവൈഡഡ് ബൈ മോളാർ കോൺസെൻട്രേഷൻ ഓഫ് എം എൻ പ്ലസ് എന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തില് ഇത് നമ്മൾ സോളിഡ് ആയിട്ടുള്ള ഒരു മെറ്റൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ കോൺസെൻട്രേഷനെ നമ്മൾ യൂണിറ്റി ആയിട്ട് എടുക്കുകയാണ്. അപ്പൊ ഈ ടേം എന്തായി പോകുന്നു? അങ്ങ് വൺ ആയി പോകും. അതേപോലെ എൽ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ലോഗ്, അതിനെ നമുക്ക് ലോഗരിഥത്തിലേക്ക് മാറ്റാൻ ഒരു 2.303 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ ഇക്വേഷൻ എങ്ങനെ മാറും? ഈ സെൽ ഇസ് ഇക്വൽ ടു ഇ സീറോ സെൽ മൈനസ് 2.303 ആർ ടി ബൈ എൻ എഫ് ലോഗ് വൺ ബൈ എം എൻ പ്ലസ് എന്ന രീതിയിലേക്ക് മാറി. അപ്പൊ ഇതാണ് നമ്മുടെ കൺസേൺഡ് ആയിട്ടുള്ള നേഴ്സ്ഡ് ഇക്വേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ. ഇനി ഇതിനകത്തിലെ ഓരോ ടേമും എന്താണ്? എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഇൻവോൾവ് ഇൻ ദി റിയാക്ഷൻ. ഇലക്ട്രോണ റിയാക്ഷനിൽ എത്ര ഇലക്ട്രോൺസ് ഇൻവോൾവ് ചെയ്തു എന്നുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നത്. ദെൻ ആർ നമുക്കറിയാം ഗ്യാസ് കോൺസ്റ്റന്റ്, ടി ഇസ് ദി അബ്സല്യൂട്ട് ടെമ്പറേച്ചർ, ആൻഡ് എഫ് ഈസ് നോൺ ആസ് ഫാരഡേസ് കോൺസ്റ്റന്റ് ആൻഡ് ഇറ്റ്സ് വാല്യൂ ഈസ് 487 ഓക്കെ. അപ്പോ ഇൻ ഡാനിയൽ സെൽ, ഡാനിയൽ സെല്ലില് നമുക്കറിയാം ഇക്വേഷൻ സിങ്ക് പ്ലസ് കോപ്പർ അയോൺ ഗിവ്സ് സെഡ് ആൻഡ് ടു പ്ലസ് പ്ലസ് കോപ്പർ. അപ്പൊ നമ്മൾ നേൺസ് ഇക്വേഷൻ എഴുതുന്നത് എങ്ങനെയാണ്? ഈ സെൽ ആദ്യം നമ്മൾ സിങ്കിന്റെ കേസിലുള്ള എഴുതും. അപ്പൊ ഈ സെൽ സെഡ് എൻ ടു പ്ലസ് ബാർ ഇസഡ് എൻ, അതറിയാലോ. വിച്ച് ഈസ് ഈക്വൽ ടു ഇ സീറോ സെൽ മൈനസ് 2.303 ആർ ടി ഡിവൈഡഡ് ബൈ എൻ എഫ്. ഇവിടെ എൻ എന്നുള്ളത് ഏതാണ്? എത്ര ഇലക്ട്രോൺസ് ആണ് ഇവിടെ റിയാക്ഷനിൽ അല്ലെങ്കിൽ ഈ ഇലക്ട്രോഡ് റിയാക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്? യെസ് 2+ ആണ്. അപ്പൊ 2 ഇലക്ട്രോൺസ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഈ എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കാം? യെസ് 2 കൊടുക്കുക അല്ലേ. ദാറ്റ് ഈസ് 2F എന്ന് വരും. ദെൻ ലോഗ് 1/Zn2+. അതേപോലെ തന്നെ കോപ്പറിന്റെ എഴുതുമ്പോൾ ഈ സി യു 2+ ബാർ Cu വിച്ച് ഈസ് ഈക്വൽ ടു ഇ സീറോ സെൽ മൈനസ് 2.303 ആർ ടി ഡിവൈഡഡ് ബൈ, ഇവിടെയും എന്ത് വരണം? 2F എന്നാണ് വരുന്നത് അല്ലേ. 2F ലോഗ് 1/Cu2+ എന്ന രീതിയിൽ വന്നു. ഇനി നമുക്കറിയാം ഈ സെൽ എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ നമ്മൾ എന്താണ് പഠിച്ചത്? യെസ് e റൈറ്റ് മൈനസ് e ലെഫ്റ്റ് അല്ലെങ്കിൽ e കാഥോഡ് മൈനസ് e ആനോഡ് എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ. ഓക്കെ. അപ്പൊ ഇവിടെ കാഥോഡ് ആരാണ്? യെസ് കോപ്പർ ഇലക്ട്രോഡ് ആക്ടേഴ്സ് കാഥോഡ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ e റൈറ്റ് മൈനസ് e ലെഫ്റ്റ് അല്ലെങ്കിൽ e കാഥോഡ് മൈനസ് e ആനോഡ് എന്ന് പറഞ്ഞാൽ കോപ്പറിന്റെ ഇലക്ട്രോഡ് റിയാക്ഷൻ മൈനസ് സിങ്കിന്റെ ഇലക്ട്രോഡ് റിയാക്ഷൻ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അതൊന്ന് എഴുതി നോക്കാം. ഓക്കെ, ദാറ്റ് ഈസ് ഇ സെൽ വിച്ച് ഈസ് ഈക്വൽ ടു ഇ കാഥോഡ് എന്ന് പറഞ്ഞാൽ ആരാണ്? ആദ്യം നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡ് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് മൈനസ് ചെയ്യണം ആണല്ലോ. അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോപ്പറിന്റെ റിയാക്ഷനിൽ നിന്നും സിങ്കിന്റെ റിയാക്ഷനാണ് മൈനസ് ചെയ്യേണ്ടത്. അപ്പം ഈ ഇത് രണ്ടും കൂടെ ആദ്യം മൈനസ് ചെയ്യാം, ദെൻ ഇത് രണ്ടും കൂടെ മൈനസ് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ ഓക്കെ, that is e cu 2+ bar Cu minus e zn 2+ bar Zn ആണല്ലോ. ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ആയി. ഇനി നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് പോകാം. അവിടെ എന്തായിരുന്നു? യെസ് ഇ സീറോ സെൽ ആദ്യം കോപ്പറിന്റെ ആണ്, Cu 2+ bar Cu അല്ലേ, മൈനസ് 2.303 ആർ ടി ബൈ 2F ലോഗ് 1/Cu2+ ആണല്ലോ. അപ്പൊ ഈ കാഥോഡായി അല്ലെങ്കിൽ ഈ റൈറ്റായി. ഇനി മൈനസ് ഈ ലെഫ്റ്റ്. അപ്പൊ മൈനസ് കഴിഞ്ഞ് ഒന്നിൽ കൂടുതൽ ടേം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ബ്രാക്കറ്റ് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പൊ ബ്രാക്കറ്റിൽ
ബാക്കി എന്താണ് ഇ സീറോ സിങ്ക് അല്ലേ സെഡൻ ടു പ്ലസ് ബാർ സെഡൻ മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ഡിവൈഡഡ് ബൈ ടു എഫ് ലോഗ് വൺ ബൈ ഇസഡൻ ടു പ്ലസ് അല്ലേ അപ്പം ഇത് ആ ബ്രാക്കറ്റ് അവിടെ ക്ലോസ് ആയി ഇനി ഈ മൈനസ് നമ്മൾ ബ്രാക്കറ്റിനുള്ളിലേക്ക് കൊടുക്കുന്നു അപ്പം മൈനസ് ആയിട്ടുള്ളതെല്ലാം പ്ലസ് ആവും പ്ലസ് ആയിട്ടുള്ളതെല്ലാം മൈനസ് ആവും അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം ഇക്വേഷൻ ഞാൻ ഈ സൈഡ് മാത്രമാണ് എഴുതുന്നത് ഇ സീറോ കോപ്പർ മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് ലോഗ് വൺ ബൈ സി യു ടു പ്ലസ് യെസ് മൈനസ് അകത്തേക്ക് കൊടുക്കുമ്പോൾ ആദ്യത്തെ ടേം മൈനസ് ഇ സീറോ സെൽ യെസ് ഈ മൈനസ് പ്ലസ് ആകും പ്ലസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് അല്ലേ ലോഗ് വൺ ബൈ സെഡൻ ടു പ്ലസ് ഇത്ര മനസ്സിലായല്ലോ ഓക്കെ ഇത്ര മനസ്സിലായി ഇനി ജനറൽ ആയിട്ട് നമുക്ക് ദാ ഈ ടേമിനെ ഇ സീറോസ് എല്ലാം അങ്ങ് കൊടുക്കാം മനസ്സിലായോ പറഞ്ഞത് ഓക്കെ അപ്പോൾ ബാക്കി ഇതിൻ്റെ എങ്ങനെ വരും ഇക്വേഷൻ അപ്പോൾ ഇ സെൽ ഇസ് ഈക്വൽ ടു ഇ സീറോ സെൽ ഇങ്ങനെ കൊടുക്കാം ജനറൽ ആയിട്ട് ഇനി നമുക്ക് കുറച്ച് ടേമിനെ അവിടെ കോമൺ ആയിട്ട് എടുക്കാനുണ്ട് അതായത് മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് എന്നുള്ളത് കോമൺ ടേമാണ് ആ രണ്ട് ഇക്വേഷനിൽ നിന്നും അപ്പോൾ ആ കോമൺ ആയിട്ടുള്ള ടേമിനെ നമ്മളിങ്ങനെ എടുക്കുന്നു മൈനസ് ത്രീ പോയിന്റ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് എന്ന് പറയുന്ന കോമൺ ടേമിനെ നമ്മളിങ്ങനെ എടുത്തു അതിനുശേഷം ബാക്കി എന്താണ് വരുന്നത് ബ്രാക്കറ്റിനുള്ളിൽ ലോഗ് വൺ ബൈ സി യു ടു പ്ലസ് മൈനസ് ലോഗ് വൺ ബൈ ഇസഡൻ ടു പ്ലസ് ഇതല്ലേ ബാക്കി വരുന്നത് കോമൺ എടുത്തു കഴിഞ്ഞാൽ ആണല്ലോ യെസ് ഇനി ഇത് ലോഗ് എ മൈനസ് ലോഗ് ബി എന്ന ഫോമിലാണ് കിടക്കുന്നത് അല്ലേ ലോഗ് എ മൈനസ് ലോഗ് ബി എന്ന ഫോമിലാണ് കിടക്കുന്നത് വി നോ ദാറ്റ് ലോഗ് എ മൈനസ് ലോഗ് ബി എന്ന് പറഞ്ഞാൽ ലോഗ് എ ബൈ ബി ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ ഈ ഒരു ഇക്വേഷൻ അപ്പോൾ ഇത് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം അപ്ലൈ ചെയ്യാം അപ്പോൾ ഇക്വേഷൻ എങ്ങനെ മാറും ഇ സീറോ സെൽ മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് യെസ് എന്ത് വരും ലോഗ് എ ബൈ ബി അല്ലേ എ എന്ന് പറയുന്നത് വൺ ബൈ സി യു ടു പ്ലസ് ആണ് അപ്പോൾ വൺ ബൈ സി യു ടു പ്ലസ് ഡിവൈഡഡ് ബൈ ബി എന്ന് പറയുന്നത് വൺ ബൈ ഇസഡൻ ടു പ്ലസ് ആണ് ഇതാണ് ലോഗ് എ ബൈ ബി എന്ന് പറയുന്നത് ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യും രണ്ട് ഡിവിഷൻ രണ്ട് ഫ്രാക്ഷൻ്റെ ഡിവിഷൻ വന്നു കഴിഞ്ഞാൽ റെസിപ്രോക്കൽ ഇട്ട് മൾട്ടിപ്ലൈ തിരിച്ചിടുകയാണ് ചെയ്യുന്നത് അല്ലേ യെസ് അപ്പോൾ ഇക്വേഷൻ എങ്ങനെ വരും ഇ സീറോ സെൽ മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ഡിവൈഡഡ് ബൈ ടു എഫ് ലോഗ് ഇസഡൻ ടു പ്ലസ് ഡിവൈഡഡ് ബൈ സി യു ടു പ്ലസ് ശരിയല്ലേ ഈ രീതിയിലാണല്ലോ ഇക്വേഷൻ വരുന്നത് ഓക്കെ അപ്പോൾ ഇത്രയും വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും നമുക്കിവിടെ ആറിൻ്റെ വാല്യൂ അറിയാം ഗ്യാസ് കോൺസ്റ്റൻ്റിൻ്റെ വാല്യൂ അറിയാം സ്റ്റാൻഡേർഡ് കണ്ടീഷനിൽ ടെമ്പറേച്ചറിൻ്റെ വാല്യൂ 298 കെൽവിൻ അത് നമുക്കറിയാം ദെൻ 2 ഇവിടെ ഉണ്ട് അതുകൊണ്ട് ദെൻ ഫാരഡേസ് കോൺസ്റ്റൻറ്റിൻ്റെ വാല്യൂ നമുക്കറിയാം അപ്പോൾ ഇത്രയും വാല്യൂ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് സോ സബ്സ്റ്റിറ്റ്യൂട്ടിങ് ദ വാല്യൂസ് ഓഫ് ആരുടെ ഒക്കെയാ ആർ ടി ആൻഡ് എഫ് ഇത്രയും പേരുടെ വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ് അപ്പോൾ ഈ ഒരു ടേം എന്ന് പറയുന്നത് അല്ല നമ്മളിവിടെ ടുവിനെ ഒഴിവാക്കി കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ ടു വേണ്ട ബിക്കോസ് ഓരോ ഇലക്ട്രോയുടെ റിയാക്ഷനിലും ഡിഫറെൻറ്റ് നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അപ്പോൾ ടു വേണ്ട ടുവിനെ അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി എന്ത് സംഭവിച്ചു ഇ സീറോ സെൽ മൈനസ് ടു പോയിന്റ് ത്രീ നോട്ട് ത്രീ ആർ ടി ബൈ ടു എഫ് എന്നല്ലേ അപ്പോൾ ടുവിനെ ഒഴിവാക്കി ബാക്കി ഇത്രയും സാധനത്തിൻ്റെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു ആർ ടി ആൻഡ് എഫ് ഇത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക അപ്പം നമുക്ക് വാല്യൂ കിട്ടുന്നത് ഇ സീറോ സെൽ മൈനസ് പോയിന്റ് സീറോ ഫൈവ് നയൻ വൺ എന്നൊരു വാല്യൂ കിട്ടും ഇത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഡിവൈഡഡ് ബൈ ഇവിടെ ആരുണ്ട് ടു ഉണ്ട് ലോഗ് ഇസഡൻ ടു പ്ലസ് ഡിവൈഡഡ് ബൈ സി യു ടു പ്ലസ് കണ്ടോ
ഇങ്ങനെ ഒരു ഇക്വേഷൻ ആണ് കിട്ടിയത് അപ്പോൾ ഈ സൈഡിൽ ഈ സെൽ ഉണ്ട് ദാറ്റ് ഈസ് ഈ സെൽ ഈസ് ഈക്വൽ ടു ഈ സീറോ സെൽ മൈനസ് 0.0591 ഡിവൈഡഡ് ബൈ 2 ലോഗ് സെഡൻ 2 പ്ലസ് ബൈ സിയു 2 പ്ലസ് എന്ന ഡാനിയൽ സെല്ലിൻ്റെ നേൺസ്റ്റ് ഇക്വേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു അതിൽ നിന്ന് ഡെറിവേഷനിലേക്ക് എത്തി മനസ്സിലായോ ഇത് അപ്പോൾ ഇത് നമുക്ക് കാൽക്കുലേഷന് ആവശ്യമുള്ള ഇക്വേഷനാണ് മനസ്സിലായല്ലോ So here is a question. Represent the cell in which following reaction takes place and also calculates its E cell. Calculate its E cell if E0 cell is equal to 3.17 volt. Appo ivide oru reaction thannittunde. ഈ റിയാക്ഷൻ്റെ എന്ത് കണ്ടുപിടിക്കുക അത് ഈ റിയാക്ഷനെ അത് ഈ സെല്ലിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക അതിനുശേഷം അതിൻ്റെ ഈ സീറോ സെല്ലിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് വി ഹാവ് ടു കാൽക്കുലേറ്റ് ദി എന്താണ് സെൽ പൊട്ടൻഷ്യൽ അല്ലേ ഓക്കെ യെസ് സോ ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് ടു റെപ്രസെൻറ്റ് ദി സെൽ അപ്പം നമുക്കറിയാം വൈൽ റെപ്രസെൻറ്റിംഗ് ഗാൽവനിക് സെൽ വി പ്ലേസ് ദി ആനോഡ് ഓൺ ദ ലെഫ്റ്റ് സൈഡ് ആൻഡ് കാഥോഡ് ഓൺ ദ റൈറ്റ് സൈഡ് യെസ് ഓക്കെ സോ ആരാണ് ഇവിടെ ആനോഡായിട്ട് ആക്ട് ചെയ്യുന്നത് യെസ് വി നോ ദാറ്റ് ഓക്സിഡേഷൻ ടേക്സ് പ്ലേസ് ഇൻ ആനോഡ് സോ ഇവിടെ ഓക്സിഡേഷൻ നടക്കുന്നത് എം ജി ഗീവ്സ് എം ജി 2 പ്ലസ് അല്ലേ മഗ്നീഷ്യം 2 ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്ത് എം ജി 2 പ്ലസ് ആയിട്ട് മാറി സോ മഗ്നീഷ്യമാണ് ഇലക്ട്രോണിനെ ലൂസ് ചെയ്തത് സോ മഗ്നീഷ്യത്തിനാണ് ഓക്സിഡേഷൻ സംഭവിച്ചത് സോ എന്താണ് അതാണ് ആനോഡായിട്ട് ആക്ട് ചെയ്യുന്നത് അപ്പോൾ ആനോഡായിട്ട് ആക്ട് ചെയ്യുന്ന ആളിനെ നമ്മൾ എന്ത് ചെയ്യുക ആദ്യമേ റെപ്രസെൻറ്റ് ചെയ്യുക എം ജി സോളിഡ് ബാർ എം ജി 2 പ്ലസ് അപ്പോൾ കണ്ടീഷൻസ് ഉൾപ്പെടെ വേണം നമ്മൾ എഴുതാൻ ഇതിൻ്റെ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ട് സോ 0.130 മോളാർ ഇനി രണ്ട് പേര് രണ്ട് ഇലക്ട്രോഡിനെ കൂടി നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് യെസ് സോൾട്ട് ബ്രിഡ്ജ് വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ സോൾട്ട് ബ്രിഡ്ജിനെ 2 വെർട്ടിക്കൽ ലൈൻസ് യൂസ് ചെയ്ത് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യണം അടുത്തത് കാഥോഡിനെ റൈറ്റ് സൈഡിൽ റെപ്രസെൻറ്റ് ചെയ്യുക അല്ലേ യെസ് എ ജി പ്ലസ് ഏജ് അതിൻ്റെ കണ്ടീഷൻ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ട് 0.001 മോളാർ യെസ് ബാർ എ ജി യെസ് കണ്ടോ ഈ രീതിയിലാണ് സെൽ റെപ്രസെൻറ്റേഷൻ നടത്തേണ്ടത് സിമ്പിളാണ് ഏതാണ് കാഥോഡ് ഏതാണ് ആനോഡെന്ന് മനസ്സിലാക്കി എളുപ്പം നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും ഓക്കെ യെസ് നെക്സ്റ്റ് വി ഹാവ് ടു കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് ഇ സെൽ അല്ലേ വി നോ ദി ഇക്വേഷൻ എന്താണ് ഇക്വേഷൻ ഇ സെൽ ഇസ് ഈക്വൽ ടു E0 cell minus 2.303 RT by ഇവിടെ എത്രയാണ് എൻ ഹൗ മെനി ഇലക്ട്രോൺസ് പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദിസ് ഇലക്ട്രോഡ് റിയാക്ഷൻ യെസ് ഹിയർ ദാറ്റ് 2 ഇവിടെയും 2 തന്നെയാണ് അല്ലേ ദാറ്റ് ഈസ് 2F ദെൻ ലോഗ് യെസ് ആനോഡാണ് മുകളിൽ വരുന്നത് നമ്മൾ ഡാനിയൽ സെല്ലിനകത്ത് കണ്ടതാണ് അല്ലേ ഇസഡ് എൻ 2 പ്ലസ് ആണ് മുകളിൽ വന്നത് അതുപോലെ തന്നെ ഇവിടെയും എന്താണ് ആനോഡായിട്ട് ആക്ട് ചെയ്യുന്നത് എം ജി 2 പ്ലസ് ആണ് ദാറ്റ് ഈസ് എം ജി 2 പ്ലസ് ഡിവൈഡഡ് ബൈ എ ജി പ്ലസ് എത്ര എ ജി ഉണ്ടോ അതിനെ നമ്മൾ റൈസ് ചെയ്ത് എഴുതി മനസ്സിലായല്ലോ ഓക്കെ ദെൻ ഇ സീറോ സെൽ ഈസ് ഗിവൺ ദാറ്റ് ഈസ് 3.17 മൈനസ് ഇത്രേൻ്റെ വാല്യൂ നമുക്കറിയാം നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചതാണ് അല്ലേ ഇത്രേൻ്റെ വാല്യൂ നമുക്കറിയാം എത്രയാണ് 0.059 ഡിവൈഡഡ് ബൈ 2 അല്ലേ 0.059 ഡിവൈഡഡ് ബൈ 2 ലോഗ് ഈ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ടല്ലോ എം ജിയുടെ കോൺസെൻട്രേഷൻ എത്രയാണ് തന്നിരിക്കുന്നത് 0.130 ഡിവൈഡഡ് ബൈ ഇവിടെ 0.0001 ദി ഹോൾ സ്ക്വയർ ഇത് കാൽക്കുലേറ്റ് ചെയ്യുക ആദ്യം ഈ പാർട്ട് കംപ്ലീറ്റ് ചെയ്യുക ദെൻ ഇത് കംപ്ലീറ്റ് ചെയ്ത് ലോഗ് എടുക്കുക ഫുള്ളി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വി ഗെറ്റ് 2.9 ആസ് ദി സെൽ പൊട്ടൻഷ്യൽ മനസ്സിലായോ അപ്പോൾ ഈ രീതിയിൽ സെൽ പൊട്ടൻഷ്യൽ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളോട് ചോദിക്കും ദ നെക്സ്റ്റ് ഈസ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ഫ്രം നേൺസ്റ്റ് ഇക്വേഷൻ ഇപ്പോൾ നേൺസ്റ്റ് ഇക്വേഷൻ എഴുതാൻ നമുക്കറിയാം ഇനി നേൺസ്റ്റ് ഇക്വേഷനിൽ നിന്ന് എങ്ങനെയാണ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിലേക്ക് വരുന്നത് എന്നുള്ളത് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ഒക്കെ നമ്മൾ ലാസ്റ്റ് ഇയർ പഠിച്ചിട്ടുള്ള കാര്യമാണ് അല്ലേ കെ സി അപ്പോൾ നേൺസ്റ്റ് ഇക്വേഷനിൽ നിന്ന് എങ്ങനെയാണ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിലേക്ക് വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ സോ ഡാനിയൽ സെല്ലിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ് യെസ് ഡാനിയൽ സെൽ റിയാക്ഷൻ എഴുതുകയാണ് ഇസഡൻ പ്ലസ് സി യു 2 പ്ലസ് ഗീവ്സ് ഇസഡൻ 2 പ്ലസ് പ്ലസ് സി യു അല്ലേ ഇതാണല്ലോ നമ്മുടെ ഡാനിയൽ സെല്ലിൻ്റെ ഇക്വേഷൻ ഓക്കെ ഇനി നമ്മൾ ഈ ഇക്വേഷൻ്റെ ഇക്വിലിബ്രിയം കോൺസ്റ്റൻ്റ് എഴുതണം എങ്ങനെയാണ് ഇക്വിലിബ്രിയം കോൺസ്റ്റൻ്റ് എഴുതുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ചതാണ് ഇക്വിലിബ്രിയം കോൺസ്റ്റൻ്റ് ഓഫ് ദിസ് റിയാക്ഷൻ ഇക്വിലിബ്രിയം കോൺസ്റ്റൻ്റ് ഓഫ് ദിസ് റിയാക്ഷൻ ഈ റിയാക്ഷൻ്റെ ഇക്വിലിബ്രിയം കോൺസ്റ്റൻ്റ് എഴുതാം ദാറ്റ് ഈസ് കെ സി ഈസ് ഈക്വൽ ടു
Yes, molar concentration of Zn2 plus divided by molar concentration of Cu2 plus. ഇതല്ലേ equilibrium constant നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പവർ റൈസ് ചെയ്ത് എഴുതണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇയാളുടെ നേൺസ്റ്റ് ഇക്വേഷൻ എഴുതാം. എന്നിട്ട് നമുക്ക് എന്താ സമാറ്റം വരുത്തേണ്ടതെന്ന് പറയാം. അപ്പം ഇത്ര മനസ്സിലായി. ഇനി നമുക്ക് ഇതിൻ്റെ നേൺസ്റ്റ് ഇക്വേഷൻ എഴുതാം. എന്താണ് നേൺസ്റ്റ് ഇക്വേഷൻ എഴുതുന്നത്? യെസ്, ഇ സെൽ ഇസ് ഈക്വൽ ടു ഇ സീറോ സെൽ മൈനസ് 2.303 RT by 2F log Zn2 plus divided by Cu2 plus. ഇത് നമ്മൾ നേരത്തെ വന്ന വഴിയൊക്കെ പഠിച്ചതാണ് അല്ലേ? അതെ. പക്ഷേ ഇക്വിലിബ്രിയം കണ്ടീഷനിൽ ഈ സെല്ലിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും. അറ്റ് ഇക്വിലിബ്രിയം ദ വാല്യൂ ഓഫ് ഈ സെൽ ഈസ് സീറോ. അപ്പോൾ അത് നമ്മൾ കാണിക്കണം. അറ്റ് ഇക്വിലിബ്രിയം the value of e cell is zero. e cell inde value zero yana. appo adu zero ivide substitute edu. appo zero ayi, then e zero cell ine nammal endey nu oru sthalathu nirthi itre saanthane apparthu kondu pombe ee term plus aavallo. okay, that is equation engine ezhudam. e zero cell is equal to 2.303 rt divided by 2f log Zn2 plus divided by Cu2 plus. അല്ലേ, ഇങ്ങനെയല്ലേ നമ്മൾ എഴുതുന്നത്? ആണല്ലോ. ഓക്കെ, എഴുതി. ഇനി ആരാണിത്? ഈ ടേം ആരാണ്? കെ സി അല്ലേ. Zn2 plus by Cu2 plus എന്ന് പറഞ്ഞത് കെ സി അല്ലേ. സോ നമുക്കിവിടെ എന്ത് കൊടുക്കാം? കെ സി എന്ന് കൊടുക്കാം. അപ്പം ഇക്വേഷൻ എങ്ങനെ മാറും? ഇക്വേഷൻ എങ്ങനെ മാറും? ദാറ്റ് ഈസ് ഇ സീറോ സെൽ ഇസ് ഈക്വൽ ടു 2.303 RT ബൈ 2F ലോഗ്. ഇതിന് പകരം നമ്മൾ എന്ത് കൊടുത്തു? കെ സി കൊടുത്തു. അപ്പം ജനറൽ ആയിട്ട് എഴുതുമ്പം ഈ 2 എഴുതണ്ട, കാരണം ഇത് ഈ റിയാക്ഷനെ മാത്രം ബന്ധപ്പെടുത്തുമ്പോഴാണ് ഇവിടെ 2 വരുന്നത്. ജനറലായിട്ട് എഴുതുമ്പം എൻ കൊടുത്താൽ മതി. ഓക്കെ, എൻ. So this is the relation between, അല്ലെങ്കിൽ എന്താണ്, equilibrium constant from Nernst equation. Equilibrium constant, Nernst equationൽ നിന്നും equilibrium constantൻ്റെ equation എങ്ങനെ എഴുതാമെന്ന് ചോദിച്ചാൽ ഇ സീറോ സെൽ ഇസ് ഈക്വൽ ടു 2.303 RT ലോഗ് കെ സി. അപ്പോൾ എക്സാമിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, കെ സിയുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. നമുക്ക് അടുത്തത് ചെയ്യാം. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ? ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റ് കണ്ടുപിടിക്കാൻ. സിമ്പിൾ അല്ലേ? നമ്മളിപ്പോൾ ഡാനിയൽ സെല് വെച്ചിട്ടാണ് പറഞ്ഞത്, റിയാക്ഷൻ എഴുതി, അതിൻ്റെ കെ സിയുടെ ഇക്വേഷൻ നമുക്കറിയാം, അത് കഴിഞ്ഞ് അയാളുടെ നേൺസ്റ്റ് ഇക്വേഷൻ എഴുതി, നേൺസ്റ്റ് ഇക്വേഷനകത്തിൽ കെ സി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സിമ്പിൾ അല്ലേ? പിന്നെ ഒരു കാര്യം ഓർക്കുക, ഇക്വിലിബ്രിയം കണ്ടീഷനിൽ ഈ സെല്ലിൻ്റെ വാല്യൂ സീറോയാണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ ഇക്വേഷൻ കിട്ടിയത്. അപ്പോൾ ഇതാണ് ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റ് ഫ്രം നേൺസ് ഇക്വേഷൻ. ഓക്കെ, നെക്സ്റ്റ് ഈസ് എ ക്വസ്റ്റ്യൻ. ടു കാൽക്കുലേറ്റ് ദ ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റ് ഓഫ് ദി ഗിവൺ റിയാക്ഷൻ. അപ്പം നമുക്കിവിടെ തന്നിരിക്കുന്ന റിയാക്ഷൻ്റെ ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോബ്ലമാണ്. സി യു പ്ലസ് ടു എ ജി ഗീവ് സി യു ടു പ്ലസ് പ്ലസ് ടു എ ജി. നമുക്ക് ഈ സീറോ സെല്ലിൻ്റെ വാല്യൂം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? തന്നിട്ടുണ്ട്. വി നോ ദി ഇക്വേഷൻ. എന്താണ് ഇക്വേഷൻ? ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള നേൺസ്റ്റ് ഇക്വേഷൻ എന്താണ്? യെസ്, ഇ സീറോ സെൽ ഇസ് ഈക്വൽ ടു 2.303 RT by NF log KC. അങ്ങനെയാണല്ലോ നമ്മുടെ ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റും നേൺസ്റ്റ് ഇക്വേഷനൂടെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ. യെസ്. സോ ഹിയർ ഇ സീറോ സെൽ ഇസ് ഈക്വൽ ടു 0.46. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ദെൻ 2.303 RT ബൈ എഫിൻ്റെ വാല്യൂ നമുക്കറിയാം. ഇത്രയും ടേമിൻ്റെ വാല്യൂ നമുക്കറിയാം. 2.303 RT by NF. ഇതിൽ ഈ ടേമിൻ്റെ അത്രയും വാല്യൂ നമുക്കറിയാം. ദാറ്റ് ഈസ് എന്താണ്? 0.0591 ഡിവൈഡഡ് ബൈ എന്താണ്, ഇവിടെ എൻ എത്രയാണ്? 2 അല്ലേ. സോ 2 ലോഗ് കെ സി. ഓക്കെ, ദെൻ നമുക്ക് ഇങ്ങോട്ട് 2-നെ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ. ദാറ്റ് ഈസ് 0.46 × 2. ഇയാളിപ്പോൾ ഇവിടെ വരുമ്പോൾ താഴെ വരും അല്ലേ. ഡിവൈഡഡ് ബൈ 0.0591 വിച്ച് ഈസ് ഈക്വൽ ടു ലോഗ് കെ സി.
അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പം നമുക്ക് ആരുടെ വാല്യൂ കിട്ടും ലോഗ് കെസിയുടെ വാല്യൂ കിട്ടും അല്ലേ യെസ് യെസ് സോ ലോഗ് കെസി ഈസ് ഈക്വൽ ടു നിങ്ങൾ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 15.6 നിങ്ങൾക്ക് ലോഗ് കെസിയുടെ വാല്യൂ കിട്ടും പക്ഷേ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ആരുടെ വാല്യൂ ആണ് കെസിയുടെ വാല്യൂ ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് അപ്പോൾ ഇതിൻ്റെ ആൻറ്റി ലോഗ് എടുക്കുക അപ്പോൾ ആൻറ്റി ലോഗ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 3.92 × 10⁻¹⁵ റേഞ്ചിൽ ഒരു കെസിയുടെ വാല്യൂ നിങ്ങൾക്ക് കിട്ടും മനസ്സിലായല്ലോ 3.92 × 10⁻¹⁵ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ആൻറ്റി ലോഗ് എടുക്കുമ്പം കെസിയുടെ വാല്യൂ എന്ത് ചെയ്യും കിട്ടും ചെയ്ത് നോക്കുക അപ്പോൾ ഈ രീതിയിൽ നേഴ്സ്റ്റ് ഇക്വേഷനിൽ നിന്നും ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലവും ചെയ്തുക ഓക്കെ നെക്സ്റ്റ് ഈസ് ദി ഇലക്ട്രോകെമിക്കൽ സെൽ ആൻഡ് ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷൻ ഇനി എങ്ങനെയാണ് ഗിബ്സ് എനർജി ആയിട്ട് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത് ഇഫ് ദി EMF ഓഫ് ദി ഗാൽവനിക് സെൽ ഈസ് EZ NF ഈസ് ദി എമൗണ്ട് ഓഫ് ചാർജ് പാസ്ഡ് ആൻഡ് ഡെൽറ്റ ആർജി ഈസ് ദി ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷൻ ദെൻ ഡെൽറ്റ ആർജി ഈസ് ഈക്വൽ ടു മൈനസ് NF EZ അതായത് ഗാൽവനിക് സെല്ലിന്റെ EMFനെ നമ്മൾ EZ എന്ന് വിളിക്കുന്നു അതേപോലെ തന്നെ എന്താണ് ചാർജ് പാസ് ചെയ്ത് ചാർജിന് ജനറലി ഒരു NF എമൗണ്ട് ഓഫ് ചാർജ് ആ സെല്ലിൽ കൂടി പാസ് ചെയ്തു എന്ന് വിചാരിക്കുക അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷനെ റെപ്രസെന്റ് ചെയ്യുന്നത് ഡെൽറ്റ ആർജി ഉപയോഗിച്ചാണ് ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷൻ ഈസ് റെപ്രസെന്റഡ് ആസ് ഡെൽറ്റ ആർജി ഓക്കെ അപ്പൊ അങ്ങനെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ ഡെൽറ്റ ആർജി ഈസ് ഈക്വൽ ടു മൈനസ് NF EZ ഡെൽറ്റ ആർജി ഈസ് ഈക്വൽ ടു മൈനസ് NF EZ സോ ബൈ നോയിങ് ദ വാല്യൂ ഓഫ് EZ വി ക്യാൻ കാൽക്കുലേറ്റ് ദി ഗിബ്സ് എനർജി ഓഫ് എ റിയാക്ഷൻ നമുക്ക് EZ വാല്യൂ അറിയാമെങ്കിൽ ഒരു റിയാക്ഷന്റെ ഗിബ്സ് എനർജി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ആണ് ഡെൽറ്റ ആർജി ഈസ് ഈക്വൽ ടു മൈനസ് NF EZ ഇനി ഇഫ് ദി കോൺസെൻട്രേഷൻ ഓഫ് ഓൾ ദി സ്പീഷീസ് ഈസ് യൂണിറ്റി ഇവിടെ എടുത്തിരിക്കുന്ന എല്ലാ സ്പീഷീസിന്റെ കോൺസെൻട്രേഷൻ യൂണിറ്റി ആണെങ്കിൽ ഇക്വേഷൻ ബിക്കം ഡെൽറ്റ ആർജി സീറോ ഇസ് ഈക്വൽ ടു മൈനസ് NF EZ സെൽ എല്ലാം സ്റ്റാൻഡേർഡ് കണ്ടീഷനിലാണ് ഓക്കെ ആ ഡെൽറ്റ ആർജി സീറോ ഇസ് നോൺ ആസ് സ്റ്റാൻഡേർഡ് ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷൻ ഓക്കെ ഇനി ഇതിനകത്ത് നിന്ന് നമുക്ക് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് KC ഇക്വേഷൻ പറയാനായിട്ട് പറ്റും ഡെൽറ്റ ആർജി സീറോ ഇസ് ഈക്വൽ ടു മൈനസ് 2.303 RT ലോഗ് KC ദിസ് ഈസ് ദി ഇക്വേഷൻ ഫോർ കാൽക്കുലേറ്റിംഗ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ഡെൽറ്റ ആർജി സീറോ ഇസ് ഈക്വൽ ടു മൈനസ് 2.303 RT ലോഗ് KC ബിക്കോസ് വി നോ ദാറ്റ് എന്താണ് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് EZ is equal to മൈനസ് 2.303 RT ലോഗ് KC എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ അപ്പൊ അതിന് പകരം ഇവിടെ ആര് വരുന്നു ഡെൽറ്റ ആർജി സീറോ വരുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം സെയിം ആണ് അപ്പൊ ഗിബ്സ് എനർജി ഉണ്ടെങ്കിലും നമുക്ക് എന്ത് കാൽക്കുലേറ്റ് ചെയ്യാം ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഓക്കെ സോ ദിസ് ഈസ് ദി ഇക്വേഷൻ ഫോർ റിലേറ്റിംഗ് ഗിബ്സ് എനർജി ഓഫ് ദി റിയാക്ഷൻ ഹിയർ ഇസ് എ ക്വസ്റ്റ്യൻ ടു കാൽക്കുലേറ്റ് ദി സ്റ്റാൻഡേർഡ് ഗിബ്സ് എനർജി ഫോർ ദി റിയാക്ഷൻ The standard electrode potential for the Daniell cell is given as 1.1 volt and we have to calculate the standard Gibbs energy of this reaction. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് Daniell cellന്റെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിന്റെ വാല്യൂ തന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രോബ്ലം ചെയ്യുമ്പോൾ നമുക്ക് ഗിവൺ ആയിട്ടുള്ള ഐറ്റംസിനെ ഒക്കെ എന്ത് ചെയ്യുക എഴുതുക. അപ്പോൾ ഇവിടെ ഗിവൺ ആയിട്ടുള്ളത് E0 cell ആണ്. സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ ഈസ് E0 cell. That is equal to 1.1 volt ആണ്. അല്ലേ? So we have to calculate the standard Gibbs energy for the reaction. So what is the equation for calculating standard Gibbs energy? Yes, delta RG0 is equal to minus NF E0 cell, right? Yes, this is the equation for calculating the standard Gibbs energy. Then substituting the value minus, what is the N here? How many electrons are participated in this electrode reaction? Yes, 2. Yes. So 2 × then F. What is the value of F? Yes, 96,487 or simply 96,500 × A0 cell is given, that is 1.1. So simply calculating, we get the value as minus 212.27 kilojoule mole raised to minus 1. Okay, so this is the way of calculating
standard Gibbs energy for a given reaction. Another problem is calculate the EMF of the cell in which the following reaction takes place. ഈ തന്നിരിക്കുന്ന റിയാക്ഷൻ നടക്കുന്ന എന്താണ് അതിന്റെ സെൽ പൊട്ടൻഷ്യൽ കണ്ട് ഈ സെല് കണ്ടുപിടിക്കുക ഇ എം എഫ് കണ്ടുപിടിക്കുക അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ റിയാക്ഷൻ തന്നിട്ടുണ്ട് ഇ സീറോ സെല്ലിന്റെ വാല്യൂ 1.05 വോൾട്ട് എന്നുള്ളത് തന്നിട്ടുണ്ട് എൻ ഐ പ്ലസ് ടു എ ജി പ്ലസ് ഗീസ് എൻ ഐ ടു പ്ലസ് പ്ലസ് ടു എ ജി അതാണ് നമ്മുടെ ഇക്വേഷൻ സോ നമുക്കറിയാം ഈ സെല് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എങ്ങനെയാണ് നെക്സ്റ്റ് ഇക്വേഷൻ ഈ സെല് ഇസ് ഈക്വൽ ടു ഇ സീറോ സെൽ മൈനസ് 2.39 RT/NF log. log ഇനി ഇയാളുടെ കോൺസെൻട്രേഷൻ തന്നിട്ടുണ്ട് Ni2+ ന്റെ കോൺസെൻട്രേഷൻ എത്രയാ തന്നിട്ടുള്ളത് 0.160 തന്നിട്ടുണ്ട് ഡിവൈഡഡ് ബൈ Ag ടയോ yes Ag+ ന്റെ 0.002 ഉണ്ട് പിന്നെ എന്താണ് raised to 2 ഇടാൻ മറക്കരുത് അപ്പോൾ ഇത് എന്ത് ചെയ്യുക കാൽക്കുലേറ്റ് ചെയ്യുക കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 0.91 വോൾട്ട് എന്ന ആൻസർ ഈ സെല്ലിന്റെ വാല്യൂ കിട്ടും മനസ്സിലായല്ലോ അപ്പോൾ ഈ രീതിയിൽ ധാരാളം പ്രോബ്ലംസ് ഉണ്ട് अब आ प्रॉब्लम एंतिक्वेशन मनसिक्वेशन इक्विलिब्रियम कॉन्स्टेंट कंपिड़े मनस गिब्स एनर्जी रिलेटेड इक्वेशन मनस अट्ठे प्रॉब्लम धारा प्रॉब्लम अब वर्कआउट नेक्स्ट इज द कंडक्टेंस ऑफ इलेक्ट्रोलाइटिक सॉल्यूशन ओके देन फर्स्ट टर्म इज इलेक्ट्रिकल रेसिस्टेंस अब എങ്ങനെയാണ് ഇലക്ട്രോലൈറ്റിക് സൊല്യൂഷന്റെ കണ്ടക്ടൻസ് ആണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് അതിൽ ആദ്യത്തെ ടേം എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് ആണ് സോ വാട്ട് ഈസ് മീൻ ബൈ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് ദി റെസിസ്റ്റൻസ് ഓഫ് എനി മെറ്റീരിയൽ ഈസ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു ഇറ്റ്സ് ലെങ്ത് ആൻഡ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഇറ്റ്സ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ അപ്പോൾ ഏതൊരു മെറ്റീരിയലിന്റെയും റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതിന്റെ ലെങ്തിനോട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലും അതിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷനോട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലും ആയിരിക്കും അപ്പോൾ നമുക്ക് ഇക്വേഷൻ എങ്ങനെ എഴുതാം റെസിസ്റ്റൻസ് ഈ റെസിസ്റ്റൻസ് ഈസ് ആർ റൈറ്റ് യെസ് ആർ ഈസ് പ്രൊപ്പോർഷണൽ ടു ലെങ്ത് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു ലെങ്ത് അതേപോലെ ആർ ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ ആർ പ്രൊപ്പോർഷണൽ ടു 1/a എന്ന് എഴുതാവല്ലോ ഈ രണ്ട് റിയാക്ഷൻ നമുക്ക് കമ്പൈൻ ചെയ്ത് എങ്ങനെ എഴുതാം R proportional to L/A എന്ന് എഴുതാം ശരിയല്ലേ ദെൻ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഒരു കോൺസ്റ്റന്റ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ R is equal to ρL/A എന്ന് നമുക്ക് കിട്ടും R is equal to ρL/A എന്ന് കിട്ടും ദിസ് ഈസ് ദി ഇക്വേഷൻ ഫോർ കാൽക്കുലേറ്റിംഗ് റെസിസ്റ്റൻസ് R is equal to ρL/A where rho is known as the resistivity or specific resistance എന്ന് പറയാം റോയിനെ നമുക്ക് എന്ത് വിളിക്കാം റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് റെസിസ്റ്റൻസ് എന്ന് പറയാം റെസിസ്റ്റിവിറ്റി ഓർ സ്പെസിഫിക് റെസിസ്റ്റൻസ് അപ്പോൾ അത് മനസ്സിലായല്ലോ എങ്ങനെയാണ് റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ വന്നത് എന്നുള്ളത് R is equal to rho L by A where rho is known as the resistivity or specific resistance L is the length and area is the, A is the area of cross section okay then ഇനി അടുത്ത ഒരു ടേം എന്ന് പറയുന്നത് റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റൻസ് ഇപ്പോ നമുക്ക് റെസിസ്റ്റൻസ് എന്താണെന്ന് മനസ്സിലായി then റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റൻസ് okay that is 1/r which is known as g 1/r is equal to g where g is the conductance g is known as the conductance manasilaya appo
resistance reciprocal conductance that is G. അപ്പൊ ഇയാളുടെ യൂണിറ്റ് ആണ് സീമൻ, കണ്ടക്ടൻസിന്റെ യൂണിറ്റ് ആണ് സീമൻ എന്ന് പറയുന്നത്. മനസ്സിലായി? ഓക്കെ. അപ്പൊ നമ്മള് ജി ഈസ് ഈക്വൽ ടു 1/r എന്ന് പറഞ്ഞാൽ എന്താണ്? റോ എൽ ബൈ എ ആണ്. അപ്പൊ ഇതിന് പകരം നമുക്ക് റോ എൽ ബൈ എ എന്ന് കൊടുക്കാമല്ലോ. യെസ്. അപ്പൊ ഇത് തിരിച്ചിടുമ്പോ എങ്ങനെ വരും? യെസ്, വിച്ച് ഈസ് ഈക്വൽ ടു എ ബൈ റോ എൽ എന്ന് വരും. ശരിയല്ലേ? That is G is equal to A by rho L എന്ന് വരും. ഓക്കെ. ഇനി ഇതിനകത്ത് 1/rho എന്ന ടേമിന് നമ്മൾ K കൊടുക്കും, കാപ്പ എന്നാണ് പറയുന്നത്. കാപ്പ 1/rho is equal to K. അപ്പൊ ഈ ഇക്വേഷൻ എങ്ങനെ മാറും? യെസ്, ജി ഈസ് ഈക്വൽ ടു ഈ 1/rho പകരം നമ്മൾ കെ കൊടുക്കുമ്പോൾ കെ ഇൻറ്റു എ ബൈ എൽ എന്ന് വരും ഇക്വേഷൻ, അല്ലേ? ഓക്കെ. അപ്പൊ ഇതാണ് ജിയുടെ മറ്റൊരു ഇക്വേഷൻ, കെ ഇൻറ്റു എ ബൈ എൽ. ഇനി നമ്മൾ എടുക്കുന്ന ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ 1 m² ആണെന്ന് വിചാരിക്കുക, ലെങ്ത് 1 m ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ രണ്ട് ടേമും 1 പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ ബിക്കംസ് ജി ഈസ് ഈക്വൽ ടു കെ, റൈറ്റ്? യെസ്. Where K is known as the specific conductance. മനസ്സിലായല്ലോ? നമ്മുടെ K നെ വിളിക്കുന്ന പേരെന്താണ്? സ്പെസിഫിക് കണ്ടക്ടൻസ് എന്നാണ് വിളിക്കുന്നത്. കണ്ടക്ടൻസ് ആണ് സ്പെസിഫിക് കണ്ടക്ടിവിറ്റി. കണ്ടക്ടൻസ് ഇതല്ലേ, സ്പെസിഫിക് കണ്ടക്ടിവിറ്റി എന്ന് വിളിക്കാം. ഓക്കെ. സോ ഇതാണ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് നമ്മുടെ റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ആണ് പഠിച്ചത്, അല്ലെ? വി നോ ദാറ്റ് റെസിസ്റ്റൻസ് ഈസ് Yes, any material is directly proportional to its length and inversely proportional to cross section, that is R proportional to L by A. Then we multiply a constant, that is R is equal to rho L by A, where rho is known as the resistivity or specific resistance. Then specific resistivity, then reciprocal of resistance ennu parna nammal eduthu 1/r which is equal to G, which is known as conductance, and the unit of conductance is Siemen. Then G is equal to 1/r, substituting the value of R we get 1/rho L by A which is equal to A by rho L, and 1/rho is equal to K kappa which is known as the conductivity or specific conductivity. That is the equation become G is equal to K into A by L. Then the value of both area of cross section and the length become unity. Equation become G is equal to അപ്പൊ ഏരിയയും ലെങ്തും യൂണിറ്റി ആവുന്ന കേസിൽ എന്താണ് കണ്ടക്ടൻസിന്റെ വാല്യൂ കണ്ടക്ടിവിറ്റിയോട് ഈക്വൽ ആയിരിക്കും എന്നാണ് അതിന്റെ മീനിങ്. നെക്സ്റ്റ് ഈസ് ദി യൂണിറ്റ് ഓഫ് ജി. കണ്ടക്ടൻസിന്റെയും അതുപോലെ കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. എന്താണ് എസ് ഐ യൂണിറ്റ് ഓഫ് കണ്ടക്ടൻസ്? ജി ഈസ് സീമെൻസ്. എസ് എന്നാണ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്, ആൻഡ് വിച്ച് ഇസ് ഓൾസോ ഈക്വൽ ടു ഓം റേസ് ടു -1. ഓക്കെ. Then what is the unit of conductivity? That is conductivity or specific conductance, that is K. SI unit of K is Siemen meter raised to -1. Okay. Then next is measurement of conductivity of ionic solution. Ionic solutionil enginiyana conductivity nammal measure cheynathu, adayathu K yude value enginiyana measure cheynathu. We know that the resistance R is equal to rho L by A, alle namukku ariyam. പക്ഷേ ഒരു തന്നിരിക്കുന്ന ഒരു കണ്ടക്ടിവിറ്റി സെല്ലിൽ എല്ലിന്റെയും എയുടെയും വാല്യൂ കോൺസ്റ്റന്റ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ. അപ്പൊ എൽ ബൈ എ ഈസ് ഈക്വൽ ടു കോൺസ്റ്റന്റ്. ദാറ്റ് കോൺസ്റ്റന്റ് ഈസ് നോൺ ആസ് സെൽ കോൺസ്റ്റന്റ്. അപ്പൊ എൽ ബൈ എ കോൺസ്റ്റന്റ് ആയിരിക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സെൽ കോൺസ്റ്റന്റ്. ആ സെൽ കോൺസ്റ്റന്റിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ജി സ്റ്റാർ. സോ വാട്ട് ഈസ് ജി സ്റ്റാർ? സെൽ കോൺസ്റ്റന്റ്. സോ ഇക്വേഷനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? യെസ്, ആർ ഇസ് ഈക്വൽ ടു യെസ് റോ ഇൻഡു ജി സ്റ്റാർ. എൽ ബൈ എക്ക് പകരം നമ്മൾ എന്ത് കൊടുത്തു? ജി സ്റ്റാർ കൊടുത്തു. ആർ ഇസ് ഈക്വൽ ടു റോ ഇൻഡു ജി സ്റ്റാർ എന്ന് കൊടുത്തു, അല്ലെ? കണ്ടോ? അപ്പൊ ഇവിടുന്ന് ജി സ്റ്റാറിന്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കിട്ടും? യെസ്, ആർ ബൈ റോ എന്ന് കിട്ടും. ജി സ്റ്റാറിന്റെ ഇക്വേഷൻ ആർ ബൈ റോ എന്ന് കിട്ടും. നമുക്കറിയാം 1/rho എന്ന് പറഞ്ഞാൽ എന്താണ്?
കെ കണ്ടക്ടിവിറ്റി ആണെന്ന് അറിയാം. അപ്പൊ ഈ 1/ρ സ്ഥാനത്ത് നമുക്ക് ആരെ കൊടുക്കാം, കെ കൊടുക്കാം. സോ ഈ ഇക്വേഷൻ എങ്ങനെ മാറും, ജി സ്റ്റാർ ഈസ് ഈക്വൽ ടു ആർ ഇൻറ്റു 1/ρ-ക്ക് പകരം നമ്മൾ കെ കൊടുത്തു, മനസ്സിലായോ? ഇനി ഇവിടെ നിന്ന് കെയുടെ ഇക്വേഷൻ കെ ഈസ് ഈക്വൽ ടു ജി സ്റ്റാർ ഡിവൈഡഡ് ബൈ ആർ അല്ലേ. അപ്പൊ നമുക്ക് എന്താണ്, എന്ത് കണ്ടുപിടിക്കാനാണ്, കണ്ടക്ടിവിറ്റി കണ്ടുപിടിക്കാനാണ്. ഇത് സെൽ കോൺസ്റ്റന്റ് ആണ് ജി സ്റ്റാർ. അപ്പൊ സെൽ കോൺസ്റ്റന്റും റെസിസ്റ്റൻസും അറിയാമെങ്കിൽ വി ക്യാൻ കാൽക്കുലേറ്റ് ദി കണ്ടക്ടിവിറ്റി അല്ലെ. നമുക്ക് സെൽ കോൺസ്റ്റന്റിന്റെയും റെസിസ്റ്റൻസിന്റെയും വാല്യൂ അറിയാമെങ്കിൽ സിമ്പിൾ ആയിട്ട് കണ്ടക്ടിവിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് കെ ഇസ് ഈക്വൽ ടു ജി സ്റ്റാർ ഡിവൈഡഡ് ബൈ ആർ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരിക്കൽ കൂടി പറയാം, നമുക്ക് റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ അറിയാം ആർ ഇസ് ഈക്വൽ ടു റോ എൻ ബൈ എ. ബട്ട് ഒരു കണ്ടക്ടിവിറ്റി സെല്ലിൽ ദ വാല്യൂ ഓഫ് എൽ ആൻഡ് എ ആർ കോൺസ്റ്റന്റ്. ദാറ്റ് കോൺസ്റ്റന്റ് ഈസ് നോൺ ആസ് സെൽ കോൺസ്റ്റന്റ് വിച്ച് ഈസ് റെപ്രസെന്റഡ് ആസ് ജി സ്റ്റാർ. സോ ദ ഇക്വേഷൻ ബിക്കം ആർ ഇസ് ഈക്വൽ ടു റോ ഇൻ ടു ജി സ്റ്റാർ. ഓക്കെ, ദൻ ഫ്രം ദിസ് വി ക്യാൻ കാൽക്കുലേറ്റ് ജി സ്റ്റാർ ഇസ് ഈക്വൽ ടു ആർ ബൈ റോ. ബട്ട് വി നോ ദാറ്റ് 1/ρ ഇസ് ഈക്വൽ ടു കെ, ദാറ്റ് ഈസ് conductivity. Okay, so substituting the value of 1/ρ here, we get G star is equal to R into K. From this, we can calculate the value of conductivity by using the equation K is equal to G star divided by R. So, by knowing the value of cell constant and resistance, we can calculate the value of conductivity. Clear, I love?